നമസ്കാരം. മിന്നൽ മുരളി എന്ന ചിത്രത്തിലെ ഒത്തിരി പ്രശസ്തമായ രംഗം ഫേസ്ബുക്കിൽ പങ്കുവച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, സിനിമയിലെ പ്രതിനായകൻ ഗുരുസോമസുന്ദരം തയ്യൽ കടയ്ക്ക് തീവച്ച ശേഷം നിലവിളിക്കുന്ന രംഗമാണ് സുരേന്ദ്രൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി കമന്റുകളാണ് പോസ്റ്ററിന് താഴെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സ്വർണക്കടത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണോ, ശിവസ്വാമിയുടെ നിർദ്ദേശപ്രകാരമാണോ എന്നിങ്ങനെ തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. സിനിമ പുറത്തിറങ്ങിയപ്പോൾ തന്നെ സിനിമയിലെ ഈ രംഗം ചർച്ചാ വിഷയമായിരുന്നു. അതേസമയം എ കെ ജി സെന്റർ ആക്രമണം സ്വർണക്കടത്ത് കേസിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സി പി എമ്മും സംസ്ഥാന സർക്കാരും പ്രതിരോധത്തിലാകുമ്പോഴൊക്കെ സംസ്ഥാനത്ത് അക്രമ സംഭവങ്ങൾ ഉണ്ടാവുന്നത് യാദൃച്ഛികമല്ല. മുഖ്യമന്ത്രിയെ സ്വപ്നയുടെ ആരോപണത്തിന് മുമ്പിൽ ഉത്തരം മുട്ടിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ പ്രോട്ടോകോൾ ലംഘനം നടത്തിയെന്ന വ്യക്തമായ സാഹചര്യത്തിൽ വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ആവശ്യമാണ്. പോലീസിന്റെ ശക്തമായ കാവലുള്ള എ കെ ജി സെന്ററിന് നേരെ ആക്രമണം നടന്നതും ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ അക്രമിയുടെ മുഖവും വണ്ടി നമ്പറും പതയാത്തതും ദുരൂഹമാണ്. പോലീസ് ആസ്ഥാനത്തിന്റെ മൂക്കിന് മുമ്പിൽ ആക്രമണം നടന്നിട്ടും പ്രതിയെക്കുറിച്ച് ഒരു തുമ്പും കിട്ടാത്തത് ആഭ്യന്തര വകുപ്പിന്റെ കടുത്ത പരാജയമാണ്. സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്വം ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയനുണ്ടെന്നും കെ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. 2018 അമിത്ഷാ കേരളത്തിലെത്തിയ ദിവസം സന്ദീപാനന്ദഗിരിയുടെ കാറ് കത്തുകയും അതിന്റെ പിന്നിൽ സംഘപരിവാറാണെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ അന്വേഷണത്തിൽ വാദി പ്രതിയാകുമെന്ന് മനസ്സിലായതോടെ പോലീസ് കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. കണ്ണൂരിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസംഗവേദിക്ക് സമീപം ബോംബേറുണ്ടായെന്നും ആർ എസ് എസ് ആണ് പിന്നിലെന്നും ആരോപിച്ച സി പി എം സംസ്ഥാനം മുഴുവൻ അക്രമം നടത്തിയിരുന്നു. എന്നാൽ ആ കേസിലും വാദി പ്രതിയാകുമെന്ന് മനസ്സിലായതോടെ അന്വേഷണം നിലച്ചുവെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഇന്നലെ രാത്രി 11:30 സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എ കെ ജി സെന്ററിന് നേരെ പടക്കമെറിഞ്ഞത്. നാളൻ പടക്കമാണ് എറിഞ്ഞതെന്നാണ് പോലീസ് നിഗമനം. ഈ സാഹചര്യത്തിൽ പാർട്ടി ഓഫീസുകൾക്ക് സുരക്ഷ ശക്തമാക്കാൻ ഡി ജി പി നിർദ്ദേശം നൽകിയിരുന്നു. കൂടാതെ കെ പി സി സി ആസ്ഥാനത്തും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനവുമായി കോടിയേരി രംഗത്ത് വന്നിരുന്നു. തലസ്ഥാനത്ത് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. പത്തനംതിട്ടയിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കോഴിക്കോടും പ്രകടനം നടന്നു. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.